അസ്സലാമലൈക്കും. സബീന സോമലി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റായ നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ക്രീം ബണ്ണില്ലേ, അതിൻ്റെയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്കിതുപോലെ ഒരു പാത്രത്തിലേക്ക് 1 ഗ്ലാസ് ഇളം ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പാലിന് ഒട്ടും ചൂട് കൂടരുത്, ഇളം ചൂടുള്ള പാൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത്രയും മധുരം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ആയാലും മതി. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് നേരത്തെ തന്നെ ഒന്ന് മാറ്റി വെക്കാം. പഞ്ചസാര ഒന്ന് അലിയുന്നത് വരെ നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതുപോലെ കുറച്ച് വലിപ്പമുള്ള ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇത് 250 ml കപ്പാണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ കപ്പില്ലെങ്കിൽ നമ്മൾ ചായ കുടിക്കുന്ന സാധാരണ ഗ്ലാസ് ഉണ്ടല്ലോ, അതെടുത്താലും മതി. ഈ പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ റൈസ് ബ്രാൻഡ് ഓയിലാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്കിനി ഇതിൽ ഈ ഓയിലിന് പകരമായിട്ട് ബട്ടർ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ഈസ്റ്റിൻ്റെയും പാലിൻ്റെയും ആ മിക്സ് ഉണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല മയത്തിലൊന്ന് കുഴച്ചെടുക്കണം. കൈകൊണ്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാം. പതുക്കെ പതുക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വേണം മാവ് കുഴച്ചെടുക്കാൻ. കയ്യിൽ ആദ്യമൊക്കെ കയ്യിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും, അത് കുഴപ്പമില്ല. നന്നായി കുഴഞ്ഞു വരുമ്പോൾ അത് മാറിക്കോളും. ഇപ്പോൾ ഏകദേശം ഒരു നല്ല സോഫ്റ്റ് പോലെ ആയിട്ടുണ്ട്. എന്നാലും ഇത് ചെറുതായിട്ട് കയ്യിൽ ഒട്ടുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് കയ്യിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റെങ്കിലും ഇതുപോലെ മാവ് കുഴച്ചാൽ അത്രയും സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ ബണ്ണ്. ഇനി ഒട്ടും സമയമില്ലെങ്കിൽ 10 മിനിറ്റെങ്കിലും നിർബന്ധമായിട്ടും കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റ് ആയിട്ട് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു റാപ്പിട്ടോ അല്ലെങ്കിൽ ഒരു നനഞ്ഞ തുണി കൊണ്ടോ ഇതൊന്ന് മൂടി ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. 2 മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് ഇതാ ഡബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിലായിരിക്കണം 2 മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ മാവ് ഇരിക്കേണ്ടത്. ഇതിനെ നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് നീട്ടി ഈക്വൽ ഷേപ്പായിട്ട് മുറിച്ചെടുക്കാം. ഈ സമയത്ത് കയ്യിൽ അല്പം എണ്ണ തടവുന്നത് നല്ലതായിരിക്കും. ഇനി ഇതൊക്കെ നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്നും ഒരു പീസ് എടുത്ത് റൗണ്ടായിട്ട് ഉരുട്ടിയിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കണം. എല്ലാം ഞാൻ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് ചൂടായി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒരു മീഡിയം ചൂടാകുമ്പോൾ തന്നെ നമുക്ക് ഇതിൽ നിന്നും ഓരോ ബോൾസുകൾ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. 2 വശവും നമുക്ക് മാറ്റി മാറ്റിയിട്ട് നന്നായിട്ട് തിരിച്ചും മറിച്ചിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് എണ്ണ ഇങ്ങനെ ആക്കി കൊടുക്കാം. നല്ല സോഫ്റ്റ് ആയ ഒരു ബണ്ണാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റാണ് കഴിക്കാനും. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ടേസ്റ്റാണിത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുന്നത്. ഇതിപ്പോൾ 2 സൈഡ് നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. എന്നിട്ട് അടുത്തതിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. 2 കപ്പ് പൊടിയിൽ നിന്നും എനിക്ക് 9 ബണ്ണാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും നല്ല സോഫ്റ്റായ ബണ്ണാണ്. നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട് എണ്ണയിലിടുമ്പോൾ തന്നെ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ബണ്ണിൻ്റെ ഒരു സ്ട്രക്ചറാണ് ഇതിൻ്റെ അകത്തൊക്കെ. നല്ല പഞ്ഞി പോലെ ഇരിക്കും. നമ്മുടെ ബണ്ണെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ക്രീം തേച്ച് കൊടുക്കണം. ഞാനിതിൽ വിപ്പിംഗ് ക്രീമാണ് തേക്കുന്നത്. ചിലതിനകത്ത് ചോക്ലേറ്റും തേക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ തന്നെ ചെയ്യാം. രണ്ടും നല്ല ടേസ്റ്റാണ്. വിപ്പിംഗ് ക്രീം ആയാലും ചോക്ലേറ്റ് ആയാലും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇനി ക്രീം ഒന്നും തേച്ചില്ലെങ്കിലും നമുക്കിത് ചുമ്മാ വേണമെങ്കിലും തിന്നാം. അങ്ങനെ നമ്മുടെ ക്രീം ബണ്ണൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. താങ്ക് യു.